ഡൽഹിയിൽ സ്ഫോടനം നടത്താനുള്ള വലിയൊരു ശ്രമം, ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരവാദ സംഘടനയുടെ വലിയൊരു പദ്ധതി ഇന്ത്യ ഒളിച്ചിരിക്കുകയാണ്. ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ സമയോചിതമായ ഇടപെടലിലൂടെ ഇന്ത്യ അത് ഒളിച്ചിരിക്കുന്നു. ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ സഞ്ജത് ഖാൻ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഡൽഹിയിൽ ചെങ്കോട്ടയ്ക്ക് സമീപം വെച്ചാണ് ഇയാൾ അറസ്റ്റിലായത്. ഡൽഹി കേന്ദ്രീകരിച്ച് ഡൽഹി, മുംബൈ, അതോടൊപ്പം തന്നെ മെട്രോ നഗരങ്ങൾ, ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങൾ, കൽക്കത്ത, ഹൈദരാബാദ്, മദ്രാസ് അടക്കം നഗരങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ഭീകരവാദ ആക്രമണ സാധ്യത ഇന്റലിജൻസ് സംവിധാനങ്ങൾ മുന്നറിയിപ്പ് നൽകുമ്പോൾ അത് പുൽവാമ ഭീകരാക്രമണത്തിനുള്ള തുടർ ആക്രമണങ്ങളായിട്ടാണ് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിടുന്നതെന്നുള്ള വിവരമാണ് മിലിറ്ററി ഇന്റലിജൻസിനും അതോടൊപ്പം NIA ഇന്റലിജൻസിനും ഒക്കെ ലഭിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് രാജ്യത്തെ ആഹ്വാനം, ഇന്ത്യയുടെ സൈനിക ഇടപെടലും അർദ്ധസൈനിക ഇടപെടലും ഒക്കെ ശക്തമാണ്. പ്രാദേശിക ഭരണകൂടവുമായും പ്രാദേശിക സുരക്ഷാ സംവിധാനങ്ങളുമായി ഇഴകോർത്ത് പ്രവർത്തിക്കുകയാണ് ദേശീയ ഭീകരവിരുദ്ധ സ്ക്വാഡും മറ്റുമൊക്കെ. ആ തരത്തിൽ വളരെ ശക്തമായ ജാഗരൂകമായ നടപടിക്രമങ്ങളിലൂടെ ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ മിലിറ്ററി ഇന്റലിജൻസും മറ്റ് രഹസ്യാന്വേഷണ ഏജൻസികളും ഇന്ത്യയുടെ സുരക്ഷാ വിഭാഗങ്ങൾ, അർദ്ധസൈനിക വിഭാഗങ്ങൾ വളരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും സൂക്ഷ്മ നിരീക്ഷണം നടത്തുകയും അതോടൊപ്പം തന്നെ ആവശ്യമായ സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിർത്തിയിലുടനീളം ഇത് കൃത്യമായി പാലിക്കപ്പെടുന്നുണ്ട്. അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം, നിരവധി ജെയ്ഷെ മുഹമ്മദ് ഭീകരർ, അവർക്ക് സപ്പോർട്ട് നൽകുന്നവർ ഇന്ത്യയുടെ അതിർത്തികളിൽ അറസ്റ്റിലായിട്ടുണ്ട്. അവരെ NIA നിരന്തരം ചോദ്യം ചെയ്തു വരികയാണ്. അവരിൽ നിന്ന് ലഭിച്ച വിവരപ്രകാരമാണ് ഇന്ത്യയുടെ ഏറ്റവും പ്രമുഖ നഗരങ്ങൾ മുംബൈ, കൽക്കത്ത, ഡൽഹി, അതോടൊപ്പം ഹൈദരാബാദ്, മദ്രാസ് അടക്കമുള്ള നഗരങ്ങൾ കേന്ദ്രീകരിച്ച് അവിടുത്തെ ഏറ്റവും ആൾവാസ സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണത്തിന് ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയും അനുബന്ധ സംഘടനകളും പദ്ധതിയിടുന്നതായുള്ള വിവരം. അതിനെ തുടർന്ന് ഈ നഗരങ്ങളൊക്കെ ഒരു ചെറിയ ഇൻഫർമേഷൻ കിട്ടിയാൽ തന്നെ അരിച്ചു പറക്കാറുണ്ട്. മഫ്തിയിലാണ് ഓരോ നഗരങ്ങളിലും സുരക്ഷാ സേനയും അതോടൊപ്പം തന്നെ രഹസ്യാന്വേഷണ വിഭാഗവും ക്യാമ്പ് ചെയ്യുന്നത്. ആ രീതിയിൽ ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരൻ സഞ്ജത് ഖാനെ ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു. പുൽവാമ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ മുദസിർ അഹമ്മദ് ഖാന്റെ അടുത്ത അനുയായിയാണ് ഈ സഞ്ജത് ഖാൻ. ഇയാളെ ചെങ്കോട്ടയ്ക്ക് സമീപം വെച്ചാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ദേശീയ അന്വേഷണ ഏജൻസിയും വിവിധ ഇന്റലിജൻസ് ബ്യൂറോകളും ഒക്കെ ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഇയാൾ ജെയ്ഷെ മുഹമ്മദിന്റെ അംഗം എന്ന് വ്യക്തമായ സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഡൽഹി കേന്ദ്രീകരിച്ച് ചില പദ്ധതികൾ, ആക്രമണ പദ്ധതികൾ ജെയ്ഷെ മുഹമ്മദ് ഇടുമ്പോൾ അതിന്റെ സൂത്രധാരനാണ് ഇയാൾ എന്ന് സംശയിക്കുന്ന തരത്തിലേക്കുള്ള തെളിവുകൾ NIA പക്കൽ ലഭിച്ചിട്ടുണ്ട്. ഈ മാസം ആദ്യം കശ്മീരിൽ നടന്ന ഏറ്റുമുട്ടലിൽ മുദാസിറിനെ സൈന്യം വധിച്ചിരുന്നു. അതേസമയം ജമ്മുകശ്മീരിലെ സുരക്ഷാ സേനയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന തിരച്ചിലുകളും ഏറ്റുമുട്ടലുകളും ഒക്കെ അവിടെ തുടരുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഡൽഹി കേന്ദ്രീകരിച്ച് ജെയ്ഷെ മുഹമ്മദ് പദ്ധതിയിട്ട വലിയൊരു തീവ്രവാദ ഭീഷണിയെ, വലിയൊരു ആക്രമണ പദ്ധതിയെ ഇന്ത്യൻ രഹസ്യാന്വേഷണ വിഭാഗം പൊളിച്ചടുക്കിയിരിക്കുന്നു. ഈ ജെയ്ഷെ മുഹമ്മദ് ഭീകരൻ സഞ്ജത് ഖാനെ ചോദ്യം ചെയ്യുക വഴി അയാളിൽ നിന്ന് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആ കൂടുതൽ വിവരങ്ങളിൽ നിന്ന് മറ്റ് പല കൊടും ഭീകരരിലേക്കും വിവരം ലഭിക്കുമെന്ന പ്രത്യാശയിലാണ് ഇന്ത്യയുടെ അന്വേഷണ സംവിധാനം, മിലിറ്ററി ഏജൻസികളും മിലിറ്ററി രഹസ്യാന്വേഷണ വിഭാഗവും ഒക്കെ. പ്രധാനപ്പെട്ട നഗരങ്ങൾ കേന്ദ്രീകരിച്ച് നടത്താൻ പദ്ധതിയിട്ടിരിക്കുന്ന ഭീകര പ്രവർത്തനങ്ങളിൽ സ്ഫോടന പ്രവർത്തനങ്ങൾക്ക് അതിന്റെ അടിത്തറ പാകുന്ന തരത്തിലേക്കാണ് ഇത്തരം കൊടും ഭീകരരുടെ പ്രവർത്തനങ്ങൾ. ഡൽഹിയിലെ ചെങ്കോട്ടയിൽ നിന്ന് ഈ സജദ് ഖാൻ അറസ്റ്റിലാകുമ്പോൾ അയാൾ രൂപപ്പെടുത്തിയ ഡൽഹി കേന്ദ്രീകരിച്ചുള്ള പദ്ധതികളുടെ സൂക്ഷ്മ വിവരങ്ങൾ, രഹസ്യ വിവരങ്ങൾ ഇന്ത്യക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ വലിയൊരു പദ്ധതി, വലിയൊരു ആക്രമണ പദ്ധതി പൊളിച്ചടുക്കിയിരിക്കുന്നു ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ സൈനിക രഹസ്യാന്വേഷണ വിഭാഗങ്ങളും.